Hello friends, welcome back to Priya's Tasty Kitchen. ഞാൻ ഇവിടെ ചിക്കൻ വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബട്ടർ ചിക്കനാണ് ചെയ്യുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ക്രിസ്മസിന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കനാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 250 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് നന്നായിട്ട് അരയണം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നമുക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ മാറ്റിയിട്ട് വേണം പിഴിഞ്ഞ് ചേർക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ചിക്കൻ ഞാൻ എല്ലുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവരും എല്ലുള്ള പീസ് ഇഷ്ടമായതുകൊണ്ട് അതാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ബട്ടർ ചിക്കന് നമ്മൾ ബ്രസ്റ്റിൻ്റെ പീസാണ് എടുക്കുന്നത്. ഇനി ഈ ചിക്കൻ നമുക്കൊരു അരമണിക്കൂർ ഇതുപോലെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, ഒരു മീഡിയം ഫ്രൈ ചെയ്തിട്ട് നമുക്കെടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മുളക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. സവോള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചിയുടെയൊക്കെ മണം നന്നായിട്ട് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ബട്ടർ ചിക്കനിൽ സാധാരണ ക്രീമൊക്കെ ചേർക്കാറുണ്ട്. ഞാനിതിൽ ക്രീം ചേർക്കുന്നില്ല, അതിന് പകരം കാഷ്നട്ടാണ് ചേർത്തത്. അപ്പോൾ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ ക്രീം യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർക്കാം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നമുക്കിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
മസാല നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം മിക്സിയിലേക്ക് ഇടാൻ. ഇനി നമുക്ക് ഇതൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പൊടി നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ബട്ടർ ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കണം. മസാലയ്ക്ക് ഒരു നല്ല കളർ കിട്ടാനാണ് നമ്മൾ ആദ്യം തന്നെ ബട്ടറിൽ കാശ്മീരി ചില്ലി ഇട്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മസാലയ്ക്ക് ഒരു നല്ല കളറൊക്കെ കിട്ടും. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് അധികം എരിവൊന്നും വരില്ല. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അരച്ച മിക്സിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലയിൽ പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവിയൊക്കെ നന്നായിട്ട് ചിക്കനിൽ കയറി പിടിക്കണം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കണം. ക്രീം ചേർക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ക്രീം ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ആയിട്ട് നല്ല തിക്ക് ഗ്രേവിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ കുറച്ച് ക്രീമൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.